ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജീവിത വിജയം നേടുന്നതിന് ആവശ്യം വേണ്ട ഒരു ഗുണമാണ് ത്യാഗം. ഉയർന്ന ലക്ഷ്യത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടിയോ സമൂഹത്തിന് വേണ്ടിയോ ഈശ്വരന് വേണ്ടിയോ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളും സുഖങ്ങളും ത്യജിക്കുന്നതിനെയാണ് ത്യാഗമെന്ന് പൊതുവേ പറയുന്നത്. ത്യാഗമില്ലാതെ മഹത്തായ ഒരു വിജയവും സാധ്യമല്ല. സാധാരണയായി നമ്മളിൽ പലരും പലപ്പോഴും ചെറുതും വലുതുമായ ത്യാഗങ്ങൾ ചെയ്യാറുണ്ട്. ക്രിക്കറ്റ് കളി ഇഷ്ടപ്പെടുന്നവർ അതിനുവേണ്ടി എത്ര നേരം വേണമെങ്കിലും വെയിലും മഴയും കൊള്ളാൻ തയ്യാറാണ്. മാതാപിതാക്കൾ സ്വന്തം കുട്ടിക്ക് രോഗം വന്നാൽ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നതാണെങ്കിൽ പോലും രാത്രി ഉറക്കമൊഴിച്ച് അടുത്ത് തന്നെ ഇരുന്ന് ശുശ്രൂഷിക്കും. എന്നാൽ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെ ത്യാഗം എന്ന് പറയാനാവില്ല. തൻ്റേതെന്നും താനെന്നുമുള്ള ഭാവമില്ലാതെ ചെയ്യുന്ന കർമ്മത്തെ മാത്രമേ ത്യാഗമെന്ന് വിളിക്കാൻ കഴിയൂ. സ്വാർത്ഥലാഭത്തിനായി ചെയ്യുന്ന ത്യാഗത്തിലൂടെ നമുക്ക് താൽക്കാലികമായ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാകൂ. ബാഹ്യമായി ത്യാഗം ചെയ്യുന്നതിനോടൊപ്പം ത്യജിക്കുന്നവയോടുള്ള മാനസിക ബന്ധവും ത്യജിക്കാൻ കഴിയണം. അപ്പോഴേ ആ ത്യാഗം കൊണ്ട് ഫലമുണ്ടാകൂ, മനസ്സുഖമുണ്ടാവുകയുള്ളൂ. ഇന്ന് നമ്മൾ നമ്മുടേതെന്ന് കരുതുന്നതെല്ലാം നാളെ നമ്മുടേതല്ലാതായിത്തീരും. എല്ലാം ഈശ്വരൻ്റേതാണ്. അവിടുത്തെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്കിന്ന് അവ അനുഭവിക്കാൻ കഴിയുന്നത്. നമുക്ക് സ്വന്തമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ രാഗദ്വേഷങ്ങൾ മാത്രമാണ്. അവയെയാണ് ത്യജിക്കേണ്ടത്. ഇന്ന് നമ്മൾ പലതും ത്യജിക്കുവാൻ തയ്യാറായാലും മനസ്സുകൊണ്ട് അവയോടുള്ള ബന്ധം നമ്മൾ വിടുന്നില്ല. അതാണ് ദുഃഖത്തിന് കാരണമാകുന്നത്. ഞാൻ പലതും ത്യജിച്ചു, ഞാനൊരു ത്യാഗിയാണ് എന്ന ചിന്ത വന്നാൽ ആ ത്യാഗം നിഷ്ഫലമാണ്. ആന്തരികമായ ത്യാഗം 3 തരത്തിലാണ്. ആദ്യം എനിക്ക് വേണം എന്ന ഭാവത്തെ ത്യജിക്കുന്നു. പിന്നീട് എൻ്റേതാണ് എന്ന ഭാവത്തെ ത്യജിക്കുന്നു. ഒടുവിൽ ഞാൻ ത്യജിക്കുന്നു എന്ന ഭാവത്തെയും ത്യജിക്കുന്നു. അപ്പോഴാണ് യഥാർത്ഥ ത്യാഗമാകുന്നത്. ബന്ധമില്ലായ്മയാണ് ശരിയായ ശാന്തിയും ആനന്ദവും നമുക്ക് നൽകുന്നത്. സൂര്യാസ്തമയവും ചന്ദ്രോദയവും കിളികളുടെ പാട്ടും നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് അവിടെ തൻ്റേത് അന്യൻ്റേത് എന്ന ചിന്തയില്ലാത്തതുകൊണ്ടല്ലേ. സ്വാർത്ഥതയിൽ നിന്ന് കിട്ടുന്ന സന്തോഷത്തേക്കാൾ എത്രയോ വലുതാണ് നിസ്വാർത്ഥ കർമ്മങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.